ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ക്രേസി വ്ളോഗ്സ്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. കുക്കിംഗ് വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ കാട ഫ്രൈയുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ കാട ഫ്രൈ എങ്ങനെ പ്രിപ്പയർ ചെയ്യണേ നമുക്ക് കണ്ടിട്ട് വന്നാലോ? ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പം നമ്മുടെ കാട ഫ്രൈക്ക് ആയിട്ട് നമ്മളിവിടെ ഒരു 4 കാട എടുത്തിട്ടുണ്ട്. അപ്പം നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വരഞ്ഞു കൊടുക്കണം. നമ്മുടെ മസാല വരട്ടാനായിട്ട് വരഞ്ഞു കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഇതിന് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കാട ഫ്രൈക്ക് ആയിട്ട് നമുക്ക് വേണ്ടത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് പൊടി, ഉപ്പ് ഞാനിവിടെ കല്ലുപ്പാട്ട് എടുത്തേക്കണം. നിങ്ങൾക്ക് ഏത് ഉപ്പാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഗരം മസാല നമ്മളിവിടെ തന്നെ പൊടിച്ചതാണ് അത്. പിന്നെ നമ്മുടെ ചില്ലി ഫ്ലേക്സ് ആണിത്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കരിവേപ്പില നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര എടുത്തോ. ബാക്കി എല്ലാം 1.5 ടീസ്പൂൺ വെച്ചെടുത്തോളൂ കേട്ടോ. ഉപ്പ് നമുക്ക് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി മാത്രം 1 സ്പൂൺ മതി. ബാക്കി 1.5-2 ടീസ്പൂൺ വെച്ചെടുത്തോളൂ കേട്ടോ, ബാക്കിയെല്ലാം. ഓക്കെ, നമുക്കിനി ഈ മസാല എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കാടയിലേക്ക് നമുക്ക് ഒന്ന് നന്നായിട്ട് വരഞ്ഞ് നമുക്ക് പുരട്ടി കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ നന്നായിട്ട് മസാല ഒരു 4 ടീസ്പൂൺ വെളിച്ചെണ്ണയും 2 ടീസ്പൂൺ വെള്ളവും യൂസ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ കാടയിലേക്ക് നമുക്കിത് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാട നന്നായിട്ട് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മുടെ മസാല പുരട്ടി കൊടുക്കാം. ഓക്കെ, ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ കാട നന്നായിട്ട് തന്നെ അരപ്പ് പുരട്ടി ഞാനിവിടെ വച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു അരമണിക്കൂർ വയ്ക്കാം. അരമണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കി ഇത്രയും അരപ്പ് ബാക്കി വന്നിട്ട് നമ്മൾ കളയണ്ട. നമുക്ക് ലാസ്റ്റ് നമുക്കൊരു സൂത്രപ്പണിയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ ഒരു പാൻ എടുത്ത് അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ചൂടായി കഴിയുമ്പോൾ നമ്മുടെ കാട അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ കാട നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് അരപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന കാട ഇട്ട് കൊടുക്കാം. ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കത് എന്നിട്ട് വെളിച്ചെണ്ണയിൽ ശരിക്കും മുങ്ങിക്കിടക്കാം. ഓക്കെ, നമുക്കിവിടെ ഒരു ചെറിയൊരു കാടയും കൂടി ഇടാനുള്ള ഗ്യാപ്പ് ഉണ്ട്. നമുക്കവിടെ ഒന്നുകൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മുടെ കാട നന്നായി ഫ്രൈ ആയി വന്നു. അപ്പം നമ്മളൊന്ന് മറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഒരു സൈഡും കൂടി മൊരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്കിത് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ കാട ഫ്രൈ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ട് നമുക്കിനി ഇത് എടുക്കാം കേട്ടോ. ബാക്കി വന്ന അരപ്പ് നമ്മളൊന്ന് ഇതിലേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അടുപ്പ് കുറച്ചിടണം കേട്ടോ. അടുപ്പ് മാത്രമായിട്ട് ഇടുമ്പോൾ ഗ്യാസ് കുറച്ചിട്ടിട്ട് വേണം മൂപ്പിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് അപ്പം തന്നെ എടുക്കാം കേട്ടോ.
എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ കാട ഫ്രൈ ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തതിൽ ഓൾ ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെയും ടാറ്റാ ബൈ ബൈ, ലവ് യു ഓൾ.